ഹായ്, സിജിയാണ് കേട്ടോ. കൊലസും കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെക്കേഷനൊക്കെ ആയില്ലേ, അപ്പോൾ കരുതി പാട്ടക്കെട്ടൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോകാമെന്ന്. അങ്ങനെ ഞാനും മക്കളും നമ്മുടെ വീട്ടിലേക്ക് യാത്രയായി. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴോ എങ്ങോട്ട് തിരിഞ്ഞാലും ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ അത്ര മനോഹരമായ നല്ല സീനറികൾ. അപ്പോൾ കരുതി അതൊന്ന് ക്യാമറയിൽ ഒപ്പിയെടുത്ത് ഗ്രാമീണതയുടെ ഭംഗി കാണാൻ ആഗ്രഹിക്കുന്നവർക്കായി സമർപ്പിക്കാമെന്ന്. അങ്ങനെ കുറച്ച് സീനുകൾ നമ്മൾ ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഉണങ്ങിയ ഈ ചെടിക്കൊരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ ഈ ഉണങ്ങി നിൽക്കുന്ന പൂക്കളെ 2 വിരൽ കൊണ്ട് താഴേന്ന് മുകളിലോട്ട് ഇങ്ങനെ ഊരിയെടുത്ത് ആകാശത്തോട്ട് ഊതി പറപ്പിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം ഒന്ന് വേറെ തന്നെ. അങ്ങനെ ഞാനും മോനും കൂടി കയറ്റവും ഇറക്കവും ഒക്കെ കറങ്ങി നടക്കാൻ തുടങ്ങി. നല്ല ഭംഗിയുള്ള അന്തരീക്ഷം. പക്ഷേ എത്രയൊക്കെ ആയാലും ചൂട് താങ്ങാൻ വയ്യ കേട്ടോ. പുളിയനുറുമ്പുകൾ നീരുകൾ കുടിച്ചു വറ്റിച്ച കശുവണ്ടി, നമ്മുടെ നാട്ടിൽ ഇതിനെ പറങ്ങണ്ടി എന്ന് പറയും. കണ്ടില്ലേ ഈ പൂക്കളൊക്കെ? ഇതൊന്നും നമ്മൾ തന്നെ കാണാതെ പോകുന്ന കുറച്ച് മനോഹരങ്ങളായ പ്രകൃതിയുടെ തന്നെ പൂക്കളാണ്. എന്നെ തൊടരുതെന്നും പറഞ്ഞു നിൽക്കുന്ന നമ്മുടെ തൊട്ടാവാടിയെ അങ്ങനെ തൊടാതെ പോകാൻ പറ്റും? പ്രത്യേകിച്ച് നമ്മൾ മലയാളികളല്ലേ, തൊടരുതെന്ന് പറഞ്ഞാൽ തൊട്ടിട്ടേ പോകും. അതൊരു രസം. തൊട്ടാവാടി ഇപ്പോൾ കാണാനേ ഇല്ല. തൊട്ടാവാടിക്കിപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു പ്ലാന്റാണ്. ടച്ച് മീ നോട്ട് എന്ന് ഇംഗ്ലീഷിലൊക്കെ പേരുള്ള അതിസുന്ദരിയായ നമ്മുടെ പാവം തൊട്ടാവാടി. നമ്മൾ ഒട്ടും തന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന നമ്മുടെ പറമ്പിൽ പാടത്തും ഒക്കെ ഒത്തിരി പൂക്കളുണ്ട്, നല്ല ഭംഗിയുള്ളവ. ഈ ഒരു പൂവിൻ്റെ ഭംഗി ഒന്ന് നോക്കിക്കേ. ആ യെല്ലോയും ആ ബ്രൗൺ കളറും ഓറഞ്ചും ഒക്കെ മിക്സായിട്ട് നല്ല ഭംഗിയുള്ള പൂക്കളാണല്ലേ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ പാടങ്ങളിൽ നിറയെ നെല്ലുകളുണ്ടായിരുന്നു. നല്ല പഴുത്ത് നല്ല ഭംഗിയിൽ ചാഞ്ഞു കിടക്കുന്ന നെല്ലുകൾ കാണാമായിരുന്നു. ഈ തോട്ടിലൊക്കെ നിറയെ വെള്ളവും ഉണ്ടായിരുന്നു. മഴക്കാലത്തൊക്കെ നമ്മൾ ഈ തോട്ടിൽ കൂടെ പാലത്തിൽ നിന്ന് എടുത്തു ചാടി അങ്ങ് അറ്റം വരെ നീന്തുമായിരുന്നു. അത്ര രസമായിരുന്നു. ഇന്നിപ്പോൾ ആരും ശ്രദ്ധിക്കാതെ വെറുതെ കാടും കയറി പായലും കയറി അഴുക്കുകളൊക്കെ വന്നടിഞ്ഞ് വൃത്തികേടായിട്ടുണ്ട്. ഈ തൊട്ടാവാടിയിൽ നിന്ന് ഈ തുമ്പി തേൻ കുടിക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണ്. അതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടും. ഇതൊരു കാട്ടുചെടിയാണെങ്കിലും അതിൻ്റെ പൂവിനൊരു ഭംഗി അതൊന്ന് വേറെ തന്നെ. എന്തോ ഒരു പ്രത്യേകത. നമ്മളെപ്പോഴും കാണാത്ത തരത്തിലുള്ള ഒരു പൂവല്ലേ. ഇതിൻ്റെ ഇലകൾക്ക് ഒത്തിരി ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. നല്ല കിഴിയിടാനൊക്കെ ഉപയോഗിക്കുന്ന ഒരുതരം ഇലയാണ്. ഈ ചെടിയുടെ പൂക്കളൊക്കെ കൊഴിഞ്ഞു കഴിയുമ്പോൾ കാത് ഈ രൂപത്തിലാകും. എന്താ ഒരു ഭംഗിയെന്ന് നോക്കി. ശരിക്കും ഒരു ബോളിൻ്റെ അകത്ത് നിറയെ മുള്ളുകൾ തറച്ചതുപോലെ നിറയെ ഭംഗിയുള്ള ഒരു കാ. ഈ കായുടെ ഗുണമെന്താണെന്നൊന്നും അറിയില്ല, കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ തുമ്പപ്പൂ ആണെങ്കിൽ ഇപ്പോൾ മഷിയിട്ട് നോക്കുക എങ്ങുമില്ല കാണാൻ. വല്ല പാടത്തോ പറമ്പിലോ ഒക്കെ കാണാമെന്ന് വെച്ചാലും അതിനും സാധ്യതയില്ല. ഇതിപ്പോൾ വയലേല ആയതുകൊണ്ടാവും അവിടെ ഇങ്ങനെ തുമ്പപ്പൂ കാണുന്നത്. ഒട്ടും തന്നെ തുമ്പപ്പൂ ഇപ്പോൾ എങ്ങും കാണാനില്ല. തുമ്പപ്പൂ കാണാത്തവർക്ക് വേണ്ടി ഈ തുമ്പപ്പൂ ഒന്ന് കണ്ടോളൂ കേട്ടോ. പണ്ടൊക്കെ പല്ലുവേദന വരുമ്പോൾ ആ പല്ലുവേദനയുള്ള സ്ഥലത്ത് വെക്കാനായിട്ട് ഈ പൂവിൻ്റെ ഒരു മൊട്ട് പറിച്ച് ആ വേദനയുള്ളിടത്ത് വെച്ചാൽ വേദന പോകുമെന്ന് പറയുന്ന ഒരു കമ്മൽ പൂവാണിത്. ഇതുമൊരു കുഞ്ഞൊരു കൊളാമ്പിപ്പൂവാണ്. നല്ലൊരു ലൈറ്റ് പിങ്ക് കളറിലുള്ള മനോഹരമായ പൂവ്. തോട്ടിലൊക്കെ വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. മീനൊക്കെ ഉണ്ടാവും. പണ്ടൊക്കെ ഇതിൽ കുഞ്ഞ് മാനത്ത് കണ്ണിയൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ ഉണക്കായത് കൊണ്ട് തന്നെ തോട്ടിലൊന്നും വെള്ളമില്ല. അത് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. പണ്ട് കാലത്ത് മഴ സമയത്തൊക്കെ ഈ തോടും വയലുമൊക്കെ നിറഞ്ഞ് ഒഴുകും. ശരിക്കും ഒരു ആറ് പോലെ ഇങ്ങനെ നിറഞ്ഞൊഴുകുമായിരുന്നു. അപ്പം നമ്മൾ കുട്ടികളെല്ലാം കൂടി ഈ പാലത്തിൽ നിന്നൊക്കെ എടുത്തു ചാടി അങ്ങ് അറ്റം വരെ ഒഴുകിപ്പോകും. ആ വെള്ളത്തോടൊപ്പം ഒഴുകിപ്പോയി കഴിയുമ്പോൾ ഒത്തിരി ദിവസത്തേക്ക് നമുക്ക് ആ ഒരു ഫീലിംഗ് നിൽക്കുമായിരുന്നു. ഒരു വെള്ളത്തുള്ളി പോലും ചേമ്പിൻ തണ്ടിൽ നിൽക്കാറില്ല. എന്നിട്ട് കൂടി 2 ഇലകൾ ഒരുമിച്ച് സ്നേഹത്തോടു കൂടി ഒരു വെള്ളത്തുള്ളിയെ പങ്കിടുന്നത് കണ്ടില്ലേ. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഇപ്പോൾ നഷ്ടമായ ആ പരസ്പര സ്നേഹത്തെക്കുറിച്ചൊക്കെ ഓർമ്മ വരുന്നത്. ഇത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ ഗ്രാമീണ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. വല്ലപ്പോഴുമൊക്കെ നമ്മുടെ തിരക്കുകൾക്കിടയിൽ നിന്നൊക്കെ ഇങ്ങനെ മനോഹരമായ നിശബ്ദമായിരിക്കുന്ന ഈ സ്ഥലത്തൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറിക്കിട്ടും. അത്രയ്ക്കും നല്ല ഒരു പോസിറ്റീവ് എനർജി തരുന്നതാണ് ഇതുപോലുള്ള കുഞ്ഞ് നല്ല മനോഹരമായ ഗ്രീനറി നിറച്ചിട്ടുള്ള ഈ സ്ഥലങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനി ഞാൻ അത് പറഞ്ഞില്ല എന്ന് ആരും പറയണ്ട. തുമ്പികളൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല. നല്ല മനോഹരമായ ഒരു ചുവന്ന തുമ്പികളാണ്. പണ്ടൊക്കെ ഈ ചുവന്ന തുമ്പികളെ അങ്ങനെയൊക്കെ കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ അവയെ എങ്ങും കാണാനില്ല. കുറേ കാലം കൂടിയാണ് ഇന്ന് ഇതുപോലുള്ള തുമ്പികളെ കാണാൻ കഴിഞ്ഞത്. നല്ല ചുവന്ന തുമ്പികൾ നിങ്ങളുടെ എവിടെയൊക്കെ ഉണ്ടോ? ഇതുപോലുള്ള തുമ്പികൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ഈ തുമ്പികളുടെ ഒരു ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. ചുവന്ന തുമ്പികൾ, അവ ഇങ്ങനെ ഈ പൂക്കളുടെ ചുറ്റും ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത് കാണാം. പണ്ടത്തെ സ്കൂൾ ടൈമുകളിലൊക്കെ നമ്മുടെ മുടിയെല്ലാം ചീകി ഒതുക്കാൻ ഉപയോഗിച്ചിരുന്ന ഇലയാണിത്. ചീർപ്പില എന്നാണ് നമ്മൾ വിളിച്ചിരുന്നത്. ഈ ഇല ഉപയോഗിച്ച് ആരൊക്കെ തല ചീകിയിട്ടുണ്ട്? ഉച്ച സമയത്ത് ടീച്ചർ വരുമ്പോഴേക്കും കളിച്ച് വിയർത്ത് ആകെ നാശകോശമാകുമ്പോൾ തലമുടി കോതാൻ ഈ ഇലകൾ നമ്മളെ സഹായിക്കുമായിരുന്നു. അങ്ങനെ കാട്ടുപൂക്കളിലും കാട്ടുപുല്ലുകളിലും ഒക്കെ നിറയെ രാവിലത്തെ കുഞ്ഞ് ജലകണികകൾ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നതും അതിൽ ഇങ്ങനെ സൂര്യരശ്മികൾ പതിഞ്ഞ് അതിങ്ങനെ തിളങ്ങുന്നതുമൊക്കെ കാണാൻ എന്ത് ഭംഗി! കവിതയാണെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. കവിതയൊന്നുമല്ല, വെറുതെ കുറച്ച് വായിൽ വന്നത് പറഞ്ഞെന്നേ ഉള്ളൂ. രാവിലെ തന്നെ വയറ് നിറയ്ക്കാൻ നമ്മുടെ നന്ദിനി പശു, സുനന്ദിനി പശു, എന്തോ പേരറിയില്ല, അവളെ ഇവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. മത്തൻ്റെ പൂവിനോട് സാദൃശ്യമുള്ള ഒരു പൂവിനെ തിന്നു തീർക്കുന്ന ഒരു കുഞ്ഞ് ചുവന്ന വണ്ടിനെയും കാണാം. ചൂടിൻ്റെ കാഠിന്യം തീരെ താങ്ങാൻ വയ്യ. അപ്പോൾ നമ്മൾ തിരിച്ച് യാത്രയായി. റബ്ബർ മരങ്ങളൊക്കെ വെട്ടാൻ ആളില്ലാതെ പാലില്ലാതെ ഇങ്ങനെ ആകാശമുട്ട് വളർന്നു നിൽക്കുന്ന റബ്ബർ മരങ്ങളെയുമൊക്കെ കഴുകി ഞാനും എൻ്റെ മോനും പതിയെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ നമുക്ക് പുതിയ ഒരു വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും നല്ലൊരു ഈദും വിഷുവും ചേർത്തൊരു ആശംസകൾ. ബൈ ഫ്രം സിജി നിജാസ്.